ആരെയും ദ്രോഹിക്കാതെ മറ്റുള്ളവരെ സഹായിക്കാൻ മാത്രം ശ്രമിക്കുന്ന എന്റെ വിഷ്ണുവേട്ടനെ എന്തിനാ അയാൾ ഇങ്ങനെ പിന്തുടർന്ന് ഉപദ്രവിക്കുന്നത്? അതിന് അയാള് എന്നെ ഉപദ്രവിക്കാനായിട്ട് ഇവിടേക്ക് വന്നില്ലല്ലോ. തടവ് ചാടിയത് മാത്രമേ ഇല്ലുള്ളൂ, ബാക്കിയുള്ളതൊക്കെ ഇവരുടെ ഊഹാപോഹങ്ങളല്ലേ? അല്ല തിരുമേനി, അവനൊരു മൂർഖൻ പാമ്പ, ഒടുങ്ങാത്ത പകയുള്ള പാമ്പ്. അവനെ സൂക്ഷിക്കണം. അവനീ വരട്ടെ വിഷ്ണു, ഇവിടെ ഞാനുള്ളപ്പോ മറ്റൊരാൾ വിഷ്ണുവിനെ തൊടില്ല, തൊടാൻ ഞാൻ അനുവദിക്കില്ല. ഇതൊന്നും എനിക്കൊരു വിഷയമല്ല, എനിക്കാരെയും പേടിയുമില്ല. ഞാനൊരു ദേവീഭക്തനാ. രാജകോപത്തിൽ നിന്നും സുനിശ്ചിതമായ വധശിക്ഷയിൽ നിന്നും എന്നെ സാക്ഷാൽ ദേവി മഹാമായ രക്ഷിച്ചതാ. പിന്നെയാണോ ആ ഇന്ദുചൂടൻ? ആനയെ പേടിയില്ലാത്തവൻ ആനപ്പിണ്ടത്തെ പേടിക്കുന്ന എന്തിന് അല്ലേ? അങ്ങനെയല്ല ജയകാന്ത, എന്റെ മുന്നിൽ ഒരു ലക്ഷ്യമുണ്ട്, ഒരു മഹാദൗത്യം. അതിന്റെ ഒരുക്കത്തിലാണ് ഞാൻ. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിക്കാൻ എനിക്കിപ്പോ സമയമില്ല. ഇന്നു മുതൽ ഞാനൊരു നീണ്ട വ്രതം ആരംഭിച്ചിരിക്കുക. കഠിനമായ പൂജകൾ ഉൾപ്പെടുന്ന ശക്തമായൊരു വ്രതം. നവഗ്രഹ പൂജയും നവശക്തി പൂജയും വ്രതശുദ്ധിയോടെ നടത്തണം. ഒരു മണ്ഡലകാലം ആദിത്യമന്ത്രം അക്ഷരലക്ഷം വീതം ഉരുക്കഴിക്കണം. പിന്നെ ചണ്ഡികാ ഹോമം. ഇതെല്ലാം കൃത്യമായി വിധി പോലെ ചെയ്ത് തീർത്തിട്ട് വേണം എനിക്ക് ആ മഹാദൗത്യത്തിനിറങ്ങി പുറപ്പെടാൻ. അതിനിടയിൽ ആ ഇന്ദുചൂടനെ പോലെയുള്ള ക്ഷുദ്രജീവികളെ കുറിച്ച് ചിന്തിച്ച് സമയം കളയാൻ എനിക്ക് കഴിയില്ല. വിഷ്ണുവേട്ടൻ അനുഷ്ഠിക്കുന്ന വ്രതം എന്തായാലും അതെല്ലാം ഞാനും അനുഷ്ഠിക്കും. എന്തിനും ഏതിനും ഞാൻ വിഷ്ണുവേട്ടനോടൊപ്പം ഉണ്ടാവും. ഞാനും ഉണ്ട് കൂടെ. നിങ്ങളുടെ വ്രതം വിജയകരമായി കാലം കൂടാൻ വേണ്ടി എന്നെ കൊണ്ടാവുന്നത് ഞാനും ചെയ്തോളാം. എന്തായാലും ഒന്ന് കരുതിയിരിക്കുന്നതാ നല്ലത്. സൂക്ഷിച്ച ദുഃഖിക്കേണ്ടതാണല്ലോ. സൂക്ഷിക്കണം, നന്നായി സൂക്ഷിക്കണം. ഇല്ലെങ്കിൽ പിന്നെ ദുഃഖിക്കേണ്ടി വരും, ശരിക്കും ദുഃഖിക്കേണ്ടി വരും. എന്റെ അച്ഛന്റെ ആത്മാവ് ബന്ധിക്കപ്പെട്ടിരിക്കുന്ന സ്ഥലം എവിടെയാണെന്ന് എനിക്ക് കാട്ടിത്തരണേ. അമ്മേ, ഭഗവതി, ദേവി, മാതാൻ, മമ പിതൃ ആത്മാൻ, ദർശയാമി, ദർശയാമി, ദർശയാമി. ഒരു മനുഷ്യന് ചെന്ന് എത്തിപ്പെടാൻ കഴിയാത്ത ഭയാനകമായ ഒരിടത്താണ് എന്റെ അച്ഛന്റെ ആത്മാവിനെ ബന്ധിച്ചിരിക്കുന്നത്. അയ്യോ, എങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്യും? അച്ഛന്റെ ആത്മാവിനെ ഇതേ അവസ്ഥയിൽ ഉപേക്ഷിക്കാനാവില്ലല്ലോ. ഇല്ല,
എന്ത് വില നൽകിയും നിന്റെ അച്ഛന്റെ ആത്മാവിന് ഞാൻ മോക്ഷം നേടി കൊടുത്തിരിക്കും. പക്ഷേ എങ്ങനെ? ആദ്യം ആ മഹായജ്ഞം സാധിച്ചെടുക്കാനുള്ള ശക്തി ആർജിക്കണം. അതെങ്ങനെ സാധിക്കും? ശക്തിയുള്ള പൂജകളിലൂടെ, കഠിനമായ വ്രതാനുഷ്ഠാനങ്ങളിലൂടെ, ഏകാഗ്രമായ ഉപാസനയിലൂടെ ഞാൻ എന്റെ ദേവിയെ പ്രസാദിപ്പിക്കും, പ്രത്യക്ഷപ്പെടുത്തും. നീ നടക്കുന്ന കാര്യം എന്തെങ്കിലും പറയും. എന്തുകൊണ്ട് നടക്കില്ല? ഈശ്വര സാക്ഷാത്കാരം ലഭിച്ച മഹാത്മാവ് എന്റെ വിഷ്ണുവേട്ടൻ, സാക്ഷാൽ ദേവി മഹാമായയെ തന്നെ മകളായി ലഭിച്ചവൻ. എന്നിട്ടാ കുട്ടി എവിടെ? നിങ്ങൾ ഈ പറയുന്ന ദേവി സാന്നിധ്യം ഇപ്പോഴെവിടെ? നമുക്കറിയാത്ത ഏതോ കാര്യങ്ങളാൽ ഇവിടെ ദേവി സാന്നിധ്യം അപ്രത്യക്ഷമായിരിക്കുന്നു. എന്റെ വിളിപ്പുറത്തുണ്ടായിരുന്ന ഇളയടത്തമ്മ ഇപ്പോഴെനിക്ക് അദൃശ്യമായിരിക്കുന്നു. നഷ്ടപ്പെട്ടത് നഷ്ടപ്പെട്ടത് തന്നെയാണല്ലോ, അതിനെ ഇനി വീണ്ടെടുക്കാനാവോ? സാധിക്കും. അതിനായുള്ള ശ്രമങ്ങളാ ഞാനിനി ആരംഭിക്കാൻ പോകുന്നത്. ഇന്ന് രാത്രി മുതൽ എന്റെ പൂജകൾ ആരംഭമാവുകയാണ്. പൂർണ്ണമായ നിരാഹാരത്തോടു കൂടിയുള്ള ശക്തമായ ദേവീ പൂജ, നവഗ്രഹങ്ങളുടെയും അഷ്ടദിക്പാലരുടെയും പ്രീതിക്കായിട്ടുള്ള പൂജകൾ. ആ ദേവന്മാരുടെ പ്രീതിയോടെ ഞാൻ ശക്തമായ മഹാചണ്ഡികാഹോമം നടത്തും. അതിന്റെ സമാപ്തിയിൽ ദേവി എന്റെ മുന്നിൽ പ്രത്യക്ഷയാവണം. എന്നിട്ട് എനിക്ക് അനുഗ്രഹം നൽകണം. എന്റെ അച്ഛന് മോക്ഷം നൽകാനുള്ള മാർഗം അഭേദ്യമായ ആ ഭൂതത്താൻകോട്ട ഭേദിച്ച് അകത്ത് പ്രവേശിക്കാനുള്ള ശക്തിയും സിദ്ധിയും. ഈ ചുരുങ്ങിയ സമയത്തിനുള്ളിൽ ഇതെല്ലാം സാധിക്കും. ആയിരക്കണക്കിന് വർഷങ്ങൾ കഠിനമായി തപസ് ചെയ്ത ദേവതുല്യരായ മഹർഷിമാർക്ക് പോലും ദേവീ ദർശനം ലഭിച്ചിരിക്കുന്നത്. ഏതാനും നാളുകൾ കൊണ്ട് നിനക്ക് ആ മഹാഭാഗ്യം കിട്ടുമോ? കിട്ടും. കാരണം ദൈവീകമായ ഒരു ജന്മദൗത്യം എനിക്കുണ്ടെന്ന് എന്നോട് അരുളി ചെയ്തത് സാക്ഷാൽ ജഗദംബികയാണ്. പക്ഷേ പിന്നീട് ആ ദൗത്യം എന്താണെന്നോ അതെപ്പോൾ എങ്ങനെ നടപ്പാക്കണമെന്നോ അമ്മ മഹാമായ എന്നോട് കൽപ്പിച്ചില്ല. ദേവിയുടെ കൽപ്പനയായ ആ ദൗത്യത്തെക്കുറിച്ചാണോ അങ്ങ് പലപ്പോഴും എന്നോട് പറഞ്ഞിരുന്നത്? അതെ. ഇടയ്ക്കെന്റെ ശ്രദ്ധ നിങ്ങളിലേക്കും നിങ്ങളുടെ കാര്യങ്ങളിലേക്കും വ്യതിചലിച്ചതുകൊണ്ടായിരിക്കാം ദേവിയുടെ ശ്രദ്ധയും വാത്സല്യവും ഇടയ്ക്ക് വച്ച് എനിക്ക് നഷ്ടമായത്. ഇപ്പോ എനിക്ക് അന്യമായിരിക്കുന്ന ആ ദേവി പ്രീതി എനിക്ക് വീണ്ടെടുക്കണം. അതിനുവേണ്ടിയുള്ള ആ മഹാവ്രതം ഏത് വിധേനയും എനിക്ക് വിജയിപ്പിച്ചെടുക്കണം. അതിന് സാധിച്ചില്ലെങ്കിൽ ഞാൻ വ്രതമിരിക്കുന്ന ശ്രീകോവിലിന്റെ വിഗ്രഹത്തിന്റെ പീഠത്തിൽ ഞാൻ എന്റെ തലതല്ലി പ്രാണത്യാഗം ചെയ്യും. വിഷ്ണുവേട്ടാ, വേണ്ട, അതെന്റെ അന്തിമ തീരുമാനമാണ്. ഈ തീരുമാനത്തിൽ ഒരു മാറ്റവുമില്ല. ക്ഷേത്രദർശനം നടത്തി ദേവിയുടെ അനുഗ്രഹം വാങ്ങി ഞാൻ ഈ വ്രതം ആരംഭിക്കും. ഈ വ്രതം ആരംഭിച്ചു കഴിഞ്ഞാൽ ഞാൻ പൂജാമുറിയിൽ കയറി കഥകടക്കും. അതിനുശേഷം ആരും ആ പൂജാമുറിയുടെ കഥകൾ തട്ടാനോ എന്നെ മറ്റേതെങ്കിലും വിധത്തിൽ ശല്യം ചെയ്യാനോ പൂജയ്ക്ക് ഭംഗം വരുത്താനോ ശ്രമിക്കരുത്. അങ്ങനെ ചെയ്താൽ എന്റെ വ്രതം പരാജയപ്പെടും. അങ്ങനെ സംഭവിച്ചാൽ പിന്നെ ഞാൻ ജീവിച്ചിരിക്കില്ല, മരിക്കും. അത് നിശ്ചയ. പാർവതി, പൂജയ്ക്കായി ഞാൻ മാറി നിന്നാൽ നിനക്ക് ഏറെ ആപത്തുകൾ സംഭവിക്കാൻ സാധ്യതയുണ്ട്. എന്റെ വ്രതം മുടക്കാൻ ദുഷ്ടശക്തികൾ നിന്നെ ആക്രമിക്കാനും ശ്രമിച്ചേക്കും. അതുകൊണ്ട് ഒരു കാരണവശാലും നീ ഈ ശാന്തിവിടം വിട്ട് പുറത്തു പോകരുത്. പൂജയ്ക്കായി എനിക്ക് ആവശ്യമുള്ള പൂജാവസ്തുക്കളുടെ ചാർത്ത് ഞാൻ നിങ്ങളെ ഏൽപ്പിക്കാം. അതനുസരിച്ച് ജയകാന്തൻ പൂജാവസ്തുക്കൾ ശാന്തിമഠത്തിലെത്തിക്കണം. എത്തിക്കാം. പൂജാദ്രവ്യങ്ങൾ ശ്രീകോവിലിന്റെ പടിയിൽ വെച്ച് പാർവതി തിരികെ പോകണം. എന്നെ വിളിച്ച് നേരിലേൽപ്പിക്കാൻ ശ്രമിക്കരുത്. ദേവീ ദർശനം സിദ്ധിക്കുന്നതുവരെ മനുഷ്യദർശനം എനിക്ക് നിഷിദ്ധമാണ്. ഞാൻ പറഞ്ഞ കാര്യം പാർവതി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു കാരണവശാലും
യാതൊരു കാരണവശാലും നീ ഈ ശാന്തിമണം വിട്ട് പുറത്തു പോവരുത്. അത് ഞാൻ ഏറ്റും. ശരി, എങ്കിൽ ഞാൻ എന്റെ വ്രതം ആരംഭിക്കുന്നു. നിസ്സഹായനാണ്. അവിടുന്ന് ഇല്ലെങ്കിൽ പിന്നെ അടിയന്റെ ഈ ദൗത്യം പരാജയപ്പെടുമെന്നുള്ളത് നിശ്ചയമാണ്. അമ്മേ, അവിടുന്ന് ഈ ഉള്ളവനെ സഹായിക്കണേ. ശക്തരായ ശത്രുക്കൾക്ക് മുമ്പിൽ ഈ സാധു ബ്രാഹ്മണൻ നിസ്സഹായനായി മാറും. പുരാണങ്ങളിലെ ഇതിഹാസ കഥാപാത്രങ്ങളെ കൊണ്ട് മാത്രം സാധിക്കുന്ന ഈ മഹാദൗത്യം നിറവേറ്റാൻ അടിയനെ കൊണ്ട് സാധിക്കുമോ? അമ്മേ, പാർവതി ഒന്ന് നിക്ക്, എനിക്ക് നിന്നോട് സംസാരിക്കാനുണ്ട്. എനിക്കൊന്നും കേൾക്കണ്ട, മുന്നിന്ന് മാറാ. നിക്കടി. എനിക്കൊന്നും കേൾക്കണ്ട, മുന്നിന്ന് മാറാ. നിക്കടി. നിനക്കെന്താ ചെവി കേക്കില്ലേ? എന്തിനാ ഈ അഹങ്കാരം? എന്റെ അഹങ്കാരത്തിന്റെ കാര്യം അവിടെ നിക്കട്ടെ. എന്ത് അധികാരത്തിന്റെ പേരിലാ നിങ്ങൾ എന്നെ സ്പർശിച്ചത്? അതെന്താണെന്ന് ഞാൻ തെളിയിക്കണം. അവനെ കാണുന്നതിനും പരിചയപ്പെടുന്നതിനും മുമ്പേ എനിക്കായി വേളി നിശ്ചയിച്ചുറപ്പിച്ച പെണ്ണാ നീ. എന്നിട്ടിപ്പോ എന്നെ ഒരുമാതിരി തെരുവ് നായ പോലെ പുറകെ നടത്തി അപമാനിക്കാൻ നോക്കിയാലുണ്ടല്ലോ. എന്റെ വിധം മാറും, പറഞ്ഞേക്കാം. നിനക്കൊന്നും കാര്യം പറഞ്ഞ മനസ്സിലാവില്ലേ? എനിക്ക് നിന്നെ കെട്ടാൻ സാധിക്കില്ല. അതെനിക്ക് ഇഷ്ടവുമല്ല, മനസ്സുമില്ല. ഓ, നിന്റെ ആ വിഷ്ണുവിനുള്ള യോഗ്യതയും സൗന്ദര്യം ഒന്നും എനിക്കില്ല എന്ന് അല്ലേ? അക്കാര്യം സ്വയം അറിയാവുന്ന സ്ഥിതിക്ക് സ്വന്തം ആഗ്രഹം പൂട്ടിക്കെട്ടി ഇവിടെ നിന്ന് ഇറങ്ങി പോകുന്നതല്ലേ നല്ലത്? പോകാവടി. ഞാനിവിടെ സ്ഥിരതാമസത്തിനൊന്നും വന്നല്ല, നിന്നെ സ്വന്തമാക്കാനായി മാത്രം ഇവിടെ വന്ന് കയറിയല്ല ഞാൻ. നിന്നെ വെറുതെ അവനങ്ങ് വിട്ടുകൊടുത്തിട്ട് ഒരു നപുംസകത്തെ പോലെ ഈ ജയകാന്തൻ ഇവിടെ നിന്ന് ഇറങ്ങി പോവില്ല.
കാരണം ഞാനൊരാണ, ഞാൻ ജനിച്ചത് ഒരാണായിട്ടാ, ജീവിച്ചതും ഒരാണായിട്ടാ, ഇനി മരിക്കുന്നതും ഒരാണായിട്ട് തന്നെ ആയിരിക്കും. ഒരു പെണ്ണിനെ ഉപദ്രവിച്ചുകൊണ്ടല്ല നിങ്ങൾ സ്വന്തം ആണത്വം തെളിയിക്കേണ്ടത്. അല്ലടി, മോഹിച്ച പെണ്ണിനെ സ്വന്തമാക്കിക്കൊണ്ടാ ഒരുവൻ തന്റെ ആണത്വം തെളിയിക്കുന്നത്. അത് ഞാൻ തെളിയിക്കും. ഇപ്പോഴും ഞാൻ പറയുന്നു, ബലപ്രയോഗം അതെന്റെ രീതിയല്ല, എനിക്കതിൽ താല്പര്യവുമില്ല. സ്വമനസ്സാലെ നീ എനിക്ക് സ്വന്തമാവണം. അതൊരു ജീവിതകാലത്തേക്ക് മൊത്തമായിട്ടാണെങ്കിൽ അത്രയും സന്തോഷം. ഇനി അത് സാധ്യമല്ലെങ്കിൽ ഇന്നൊരിക്കൽ, ഒരു തവണത്തേക്ക് മാത്രം നീ എൻ്റെതാവണം. ആയിരിക്കണം. ഇന്ന് രാത്രി ഞാൻ വരും. നിന്റെ തീരുമാനം എന്താണെന്ന് എനിക്ക് അപ്പോൾ അറിയണം. അത് അനുകൂലമാകണം, ഇല്ലെങ്കിൽ എന്തിനാണ് എന്നെ വഴി തടഞ്ഞത്? ആരാണ് നിങ്ങൾ? ഓ, അപ്പൊ നീ കഴിഞ്ഞതൊക്കെ മറന്നു. എന്നെ മറന്നു അല്ലേ? നിനക്ക് ലഭിച്ച ഒരു രണ്ടാം ജന്മത്തെ കുറിച്ച് നീ എപ്പോഴും ഊറ്റം കൊള്ളാറുണ്ടല്ലോ. എന്നിട്ട് ആ ജന്മം നിനക്ക് സാധ്യമാക്കിയ ആളെ നീ വിസ്മരിച്ചു അല്ലേ? ഓ, അത് നിങ്ങളാണല്ലേ. ഇപ്പോഴെന്തിനാണാവോ ഇവിടെ വന്നത്? ഓ, അത് നിങ്ങളാണല്ലേ. ഇപ്പോഴെന്തിനാണാവോ ഇവിടെ വന്നത്? ഒരാളൊരു നല്ല കാര്യത്തിന് പോകുമ്പോ വഴി തടയുന്നത് തെറ്റാണെന്ന് അറിഞ്ഞൂടെ നിങ്ങൾക്ക്? അതിന് നീ പോകുന്നത് ഒരു നല്ല കാര്യത്തിനാണെന്ന് നിനക്ക് ഉറപ്പുണ്ടോ? ഒരു പെണ്ണിന്റെ ജീവിതത്തെ വെറും ഒരു കളിക്കോപ്പായി കാണുന്നത് തെറ്റാണ് ജയകാന്ത. അതൊരു മഹാപാപമാണ്, അത് നീ മറക്കരുത്. നിങ്ങൾ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഞാൻ ഉദ്ദേശിച്ചത് എന്താണെന്ന് നിനക്ക് നന്നായിട്ട് അറിയാം. പാർവതി, അവളെ കുറിച്ചാ ഞാൻ പറഞ്ഞത്. അപ്പോ അതൊക്കെ അവൾ നിങ്ങളോട് വന്ന് പറഞ്ഞു അല്ലേ? ഏറെ പേരെ പോലെ അവളും എന്നെ സ്വന്തം അമ്മയെ പോലെയാണ് കാണുന്നത്. സ്വന്തം സങ്കടങ്ങൾ ഒരമ്മയോടല്ലാതെ മറ്റാരോടാണ് ഒരുവൾ പറയുക? എന്റെ കുറ്റങ്ങൾ നിങ്ങളോട് അവൾ വന്ന് പറയേണ്ട കാര്യം എന്താ? സ്ഥാനം കൊണ്ട് ഞാൻ നിനക്കും ഒരമ്മയാണല്ലോ. എന്റെ അമ്മയോ? നിങ്ങളോ? അതെ ജയകാന്ത, മരണത്തിൽ നിന്നും നിന്നെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവന്നവളല്ലേ ഞാൻ. നിനക്കൊരു രണ്ടാം ജന്മം നൽകിയവൾ. ആ ഒരർത്ഥത്തിൽ നിനക്കും ഞാനൊരമ്മയല്ലേ? കൊള്ളാം, നന്നായിരിക്കുന്നു. പ്രസവം എടുക്കാൻ വന്നവളെ വയറ്റാട്ടി എന്നാണ് പറയുക, രോഗം ചികിത്സിക്കാൻ വന്നവളെ വൈദ്യ എന്നും. അല്ലാതെ 10 മാസം നൊന്തു പറ്റ സ്വന്തം അമ്മയുടെ സ്ഥാനം ആരും നൽകാറില്ല. നിങ്ങൾ എനിക്കൊരു ഉപകാരം ചെയ്തു എന്ന് നിങ്ങൾക്കൊരു തോന്നലുണ്ടെങ്കിൽ അതിൻ്റെ പേരിൽ എന്നോട് അധികാരവും അവകാശവും കാണിക്കാൻ വരണ്ട. ചെയ്ത ജോലിക്കുള്ള പ്രതിഫലം എത്രയാണെന്ന് പറഞ്ഞാൽ അത് നിങ്ങൾക്ക് ഞാനങ്ങ് തന്നേക്കാം. ഇതാ, ഇത് വെച്ചോ. പെറ്റമ്മയോട് അവൾ അനുഭവിച്ച പ്രസവ വേദനയ്ക്കുള്ള നഷ്ടപരിഹാരത്തിൻ്റെയും താൻ കുടിച്ച അവളുടെ മുലപ്പാലിൻ്റെ വിലയുടെയും കണക്ക് പറയുന്ന സംസ്കാരം കൊള്ളാം. മതി, പരിഹസിച്ചത് മതി.
നിങ്ങൾ നിങ്ങളുടെ പ്രതിഫലം എന്നോട് പറഞ്ഞില്ല. പാർവതി, അവളെ നീ ഇനി ഉപദ്രവിക്കരുത്, ശല്യം ചെയ്യരുത്. മനസമാധാനത്തോടെ ജീവിക്കാൻ നീ അവളെ അനുവദിക്കണം. ആജ്ഞയാണോ? നിന്റെ ജീവൻ രക്ഷിച്ച വേളയിൽ എനിക്ക് ദേവി മഹാമായയുടെ സ്ഥാനം കൽപ്പിച്ചു നൽകിയവനല്ലേ നീ? അപ്പോ തന്നെ നിന്നോട് ആജ്ഞാപിക്കാനുള്ള അധികാരം നീ എനിക്ക് നൽകിക്കഴിഞ്ഞല്ലോ. വേണ്ട, അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ഞാനങ്ങനെ പലതും പറഞ്ഞിട്ടുണ്ടാവും. അതിനെ ഒരു കരാറോ വാഗ്ദാനവുമായി പൊക്കിക്കൊണ്ടു വന്നാൽ അത് അംഗീകരിക്കാനാവില്ല. കാര്യം നടന്നാൽ കടപ്പാട് മറക്കുന്ന പിതൃശൂന്യത നിനക്കുമുണ്ടെന്ന് ചുരുക്കം. നിങ്ങൾ അധികം പുലമ്പണ്ട. എന്നെ രക്ഷപ്പെടുത്തിയതിന് ശേഷം നിങ്ങൾ ആദ്യം പറഞ്ഞെന്താ? ഇളയിടത്ത് ക്ഷേത്രത്തിലേക്ക് പോണം, ദേവിയെ വന്ദിച്ചു പ്രാർത്ഥിക്കണം. പക്ഷേ ആ നിർദ്ദേശം നീ പാലിച്ചില്ല ജയകാന്ത. അതുപോട്ടെ, പാർവതിയെ ഞാൻ കണ്ടേ തീരുമെന്ന് എന്നോട് ആവശ്യപ്പെട്ടത് നിങ്ങൾ തന്നെയല്ലേ? അത് നീയും നിന്റെ അമ്മയും കാരണം. അവൾക്ക് സംഭവിച്ച കഷ്ടനഷ്ടങ്ങൾക്ക് പരിഹാരം തേടാൻ വേണ്ടിയാണ് ജയകാന്ത. അവളോട് ക്ഷമ യാചിക്കാം. ഒരു ജീവിതം വീണ്ടും കരുപിടിപ്പിക്കാൻ, ഒരു സഹോദരനെ പോലെ കൂടെ നിന്ന് അവളെ സഹായിക്കാൻ. അവളെ നമ്മൾ ആ ശാന്തി വടത്തിൽ നിന്നും എങ്ങനെയും പുറത്തു വരുത്തണം.